Hi friends, welcome back to my channel. This is our പരിചയപ്പെടാൻ പോകുന്നത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. സാധാരണ നമ്മൾ ചപ്പാത്തി ഗോതമ്പ് മാവ് കൊണ്ട് തയ്യാറാക്കാറുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ ബാക്കി വരുന്ന ചോറും ഗോതമ്പ് മാവും വെച്ച് തയ്യാറാക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ നമ്മുടെ ചപ്പാത്തി എന്ന് പറയുന്നത് ബാക്കി വന്ന ചോറ് മാത്രം ഉപയോഗിച്ച് വളരെ സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടൊരു ചപ്പാത്തി എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ താമസിയാതെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ചോറ് വെച്ച് തയ്യാറാക്കുന്ന ചപ്പാത്തി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ചപ്പാത്തി തയ്യാറാക്കാനായി തലേന്നത്തെ ചോറോ ബാക്കി വന്നതായിട്ടുള്ള ചോറോ എടുത്താണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായി ഞാനിവിടെ ഒരു കപ്പോളം ചോറ് എടുക്കുന്നുണ്ട്. ഈ ഒരു കപ്പ് ചോറ് വെച്ച് നമുക്ക് ഏകദേശം ഒരു 6 മുതൽ 7 വരെ ചപ്പാത്തി റെഡിയാക്കിയെടുക്കാവുന്നതാണ്. ഈ ഒരു കപ്പ് ചോറ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് സെയിം കപ്പിൽ തന്നെ നമുക്ക് ഒരു കപ്പോളം അരിപ്പൊടി വേണം. അത് വറുത്തതോ വറുക്കാത്തതോ ആയ അരിപ്പൊടി നമുക്ക് ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതിന് നമ്മൾ വെള്ളം ചേർക്കേണ്ടതില്ല. നമ്മുടെ ചോറിലുള്ള ആ വെള്ളത്തിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഞാനിതൊന്ന് അരച്ചെടുത്ത് കൊണ്ട് വരട്ടെ. ഇപ്പം നമ്മൾ നല്ലതുപോലെ വെള്ളമൊന്നും ചേർക്കാതെ ഒരു ഡോയുടെ കൺസിസ്റ്റൻസിയിൽ തന്നെ നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്നത് പോലെ നല്ലതുപോലെ കൈകൊണ്ട് സോഫ്റ്റായി വരുന്നത് വരെ കുഴച്ചെടുക്കണം. ഞാനിവിടെ നല്ലതുപോലെ കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുന്ന അതേ രീതിയിൽ തന്നെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ ചെറിയ ചെറിയ ഉരുളകളാക്കി സെയിം പോലെ തന്നെയാണ് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ആ സെയിം മെത്തേഡ് തന്നെയാണ്. ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി നമുക്കെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്കിവിടെ 7 ചപ്പാത്തിക്കുള്ള ബോൾസുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി പരത്തുന്നത് പോലെ തന്നെ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഇത് പരത്തിയെടുക്കാനായിട്ട് നമ്മൾ അരിപ്പൊടി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ അരിപ്പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് വളരെ സ്ലോയിൽ പരത്തിയെടുക്കാം. നമ്മൾ ഗോതമ്പിൻ്റെ ചപ്പാത്തി പരത്തിയെടുക്കുന്ന അത്രയും ഒരു പ്രസ് കൊടുത്തിട്ട് പരത്തിയെടുക്കേണ്ടതില്ല. വളരെ സോഫ്റ്റായിട്ട് വേണം പരത്തിയെടുക്കാൻ. ഇത് അരിയുടെ മാവായതുകൊണ്ട് തന്നെ നമുക്ക് ചപ്പാത്തി പരത്തുന്ന അത്രയും പെർഫെക്ഷനോട് കൂടി നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മുടെ എഡ്ജസൊക്കെ കുറച്ചൊന്ന് ക്രാക്കേഴ്സൊക്കെ കാണും. അപ്പോൾ നമ്മൾ ഇതുപോലെ കൈ വെച്ചൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ അരിയുടെ ചപ്പാത്തി പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കി എല്ലാ ബൗൾസുകളും നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇപ്പം നമ്മൾ എല്ലാ ചപ്പാത്തിയും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ വെച്ച് അതൊന്ന് ചൂടായി വരുമ്പം നമ്മൾക്ക് അതിലേക്ക് നമ്മൾ പരത്തി വെച്ച ചപ്പാത്തി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ കൈ ഒന്ന് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ആ ചപ്പാത്തിയുടെ മുകൾ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് പൊങ്ങി വരുന്നതിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ സാദാ ചപ്പാത്തി തയ്യാറാക്കുന്നത് പോലെ 2 സൈഡും തിരിച്ചിട്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്.
ആവശ്യമെങ്കിൽ നമുക്കിതിലേക്ക് ഓയിലോ ബട്ടറോ ഒക്കെ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഈ അരിയുടെ ചപ്പാത്തി ഓയിലൊന്നും യൂസ് ചെയ്യാതാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ നമുക്ക് തുണി വെച്ച് ഒരു സൈഡിലൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുമ്പം നല്ലതുപോലെ ഇത് പൊങ്ങി വരും. ഇതുപോലെ പൊങ്ങി വരുമ്പോഴേക്കും നമുക്ക് ചപ്പാത്തി പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഏകദേശം 10 മിനിറ്റ് കൊണ്ടാണ് ഞാനിവിടെ ചപ്പാത്തി തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. 1 കപ്പ് ചോറ് കൊണ്ട് നമുക്കൊരു 7ഓളം ചപ്പാത്തി തയ്യാറാക്കിയെടുക്കാം. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ്സ്, ഫീഡ്ബാക്ക് എല്ലാം തന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ടേക്ക് കെയർ. ബൈ ബൈ.